ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ നെറ്റ് കൊണ്ട് ചെറിയൊരു സംഭവം ഉണ്ടാക്കാൻ പോകണം. ഈ നെറ്റും ഇതുപോലെ ഫാനിൻ്റെ പുറത്തുള്ള രണ്ട് നെറ്റും വെച്ചിട്ട് ചെറിയൊരു കിളിക്കൂട് ഉണ്ടാക്കാൻ പോവാണ്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് കാണാം. 3 അടി 1.5 മീറ്റർ നീളത്തിലുള്ള ഒരു നെറ്റാണ് ഞാനിപ്പോൾ ഇതിന് എടുത്തിട്ടുള്ളത്. അത് ഒരു വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാനിൻ്റെ ഫ്രണ്ടിലും ബാക്കത്തെയും ഓരോ നെറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കേബിൾ ടൈം, ഇതാണ് നമുക്ക് ഇതിന് ആവശ്യം വരുന്ന സാധനങ്ങൾ. ആദ്യം നമ്മൾ ആ വലിയ നെറ്റ് എടുത്തിട്ട് നമ്മുടെ ഫാൻ നെറ്റിൻ്റെ അതേ റൗണ്ട് ഷേപ്പിലൊന്ന് വളച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു ടാഗ് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ മാറ്റം വരാതിരിക്കാൻ ഞാൻ ആ ഒരു ഫാൻ നെറ്റിൻ്റെ അളവിൽ ഇവിടെ ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് അളവ് കിട്ടും. ഇതിൻ്റെ താഴെ മുകളിലായിട്ട് ഓരോ കേബിൾ ടൈ ഇട്ടതിന് ശേഷം നമ്മുടെ ആ ഒരു ഫാൻ നെറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെക്കുമ്പോൾ നമ്മുടെ താഴെയുള്ള നെറ്റ് ഈ ഒരു ഫാൻ നെറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. നെറ്റുകൾ രണ്ടും കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒരൊറ്റ കേബിൾ ടൈ എടുത്തിട്ട് ഈ രണ്ട് നെറ്റും ജോയിൻ്റ് ആകുന്ന രീതിയിലൊന്ന് ഇട്ട് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അധികം കേബിൾ ടൈ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5-6 കേബിൾ ടൈ റൗണ്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ മുകളിലുള്ള നെറ്റിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും ഇപ്പോൾ നെറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ജോയിൻറ്റ് വരുന്നൊരു ഭാഗമുണ്ട്, അവിടെയും കൂടി ഒന്ന് കേബിൾ ടൈ ഇട്ട് ടൈറ്റാക്കി കൊടുക്കാം. ഇവിടെ ഇടുമ്പോൾ നമ്മൾ കേബിൾ ടൈ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇടാൻ കഴിയും. അപ്പോൾ നമ്മൾ ജോയിൻ്റുള്ള ഭാഗത്ത് ഇപ്പോൾ ടൈ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതലുള്ള ടൈകളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം. അപ്പോൾ കൂടുതലുള്ള ടൈകളൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡോറിനുള്ളൊരു കട്ടിങ് കൂടി ഇട്ട് കൊടുക്കണം. ചതുരത്തിനുള്ള ഡോറാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ നെറ്റിൻ്റെ കറക്റ്റ് സെൻറ്ററായിട്ട് ചതുരത്തിനുള്ള ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വാതിലും സെറ്റ് ചെയ്യണം. വാതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു പച്ച നെറ്റാണ് എടുത്തിട്ടുള്ളത്. പച്ച നെറ്റ് 2 മടക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹോളിൻ്റെ 2-3 കണ്ണി കൂടുതലായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വാതിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വാതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വിജാഗൂരി ഞാനൊരു കമ്പി റൗണ്ട് ഷേപ്പിൽ വളച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 2 വിജാഗൂരിയും വെച്ച് ഈ ഡോറിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഡോറ് താഴേന്ന് മുകളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഡോറിന് ചെറിയൊരു ലോക്ക് ഉണ്ടാക്കി കൊടുക്കണം. ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കേബിൾ ടൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ കേബിൾ ടൈ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് ഇടുമ്പോൾ ഈ കേബിൾ ടൈ ലോക്കായി കിടക്കില്ല. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ താൽക്കാലികമായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു ലോക്കാണ്. അപ്പോൾ നമ്മൾ ഭാവിയിലൊക്കെ കിളികളൊക്കെ വാങ്ങുമ്പോൾ നല്ല ലോക്ക് തന്നെ ഇതിന് ഇട്ട് കൊടുക്കണം. ഡോറിൻ്റെ ലോക്ക് ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തീറ്റയ്ക്കും വെള്ളത്തിനുള്ള 2 പാത്രങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം.
തീറ്റ വെള്ളം നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അളവിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. വെള്ളത്തിനുള്ള പാത്രമാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പാത്രം അതിൻ്റെ ഉള്ളിലേക്കാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കുപ്പി അതിൻ്റെ മുകളിലായിട്ട് ഒരു ത്രെഡ് ഉണ്ടാവും, ആ ത്രെഡിലേക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ആ കുപ്പിയും നെറ്റും തമ്മിൽ ജോയിൻ്റ് ആവുന്ന രീതിയിൽ ഒരു കേബിൾ ടൈ ഇട്ട് ടൈറ്റാക്കി കൊടുക്കുക. വെള്ളത്തിനുള്ള പാത്രം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ തീറ്റയ്ക്കുള്ള പാത്രം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കിളിക്കൂടിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ കിളികളൊക്കെ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കൂടാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.